സവോളയും കുഞ്ഞുള്ളിയും ചേട്ടനനിയന്മാരായിരുന്നു. പക്ഷേ സവോള കുഞ്ഞുള്ളിയോട് കൂട്ടുകൂടാറേയില്ല. അവൻ ഉരുളക്കിഴങ്ങിനോടൊപ്പം കമ്പനി കൂടി പൊട്ടിച്ചിരിക്കുമ്പോൾ ആരും കൂട്ടുകൂടാനില്ലാത്ത കുഞ്ഞുള്ളിക്ക് സങ്കടം വരും. എന്നെയും കൂടി കൂട്ടാമോ ചേട്ടാ? സവോള ഉള്ളിയെ പറപ്പിച്ചു. ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ മാത്രം വളർന്നോടാ കൊച്ചിറക്കാ നീ. ഉരുളക്കിഴങ്ങും കൂടെ പുച്ഛിച്ചു. നീ ഇന്നലെയും കിടന്ന് മുള്ളിയിലടാ കള്ള ഉള്ളി. പാവം കുഞ്ഞുള്ളിക്ക് സങ്കടം വന്നു. എങ്ങനെയെങ്കിലും പെട്ടെന്ന് എനിക്ക് വലുതാവണം. അങ്ങനെ കുഞ്ഞുള്ളി വളർന്നു മിടുക്കനാവാൻ വയറ് നിറയെ പാല് കുടിച്ചു തുടങ്ങി. സ്ഥിരമായി പാല് കുടിച്ച് അവൻ്റെ നിറം പതിയെ മാറി തുടങ്ങി. വെളുത്ത് വെളുത്ത് ക്യൂട്ടുള്ളിയായി മാറി. അതോടെ എല്ലാവർക്കും വെളുത്ത കുഞ്ഞുള്ളിയെ ഒത്തിരി ഇഷ്ടമാവാൻ തുടങ്ങി. അവരെല്ലാം അവൻ്റെ കൂടെ കൂട്ടുകൂടാനും കൂടെ കളിക്കാനും കഥ പറയാനും ഒപ്പം കൂടി. വെളുത്തുപോയ കുഞ്ഞുള്ളിയെ അവർ പിന്നീട് അങ്ങോട്ട് വെളുത്തുള്ളി എന്നാണ് വിളിച്ചത്. കുഞ്ഞുള്ളികൾ ഇടയ്ക്കിടയ്ക്ക് പാല് കുടിച്ച് വെളുത്തുള്ളിയായി മാറുന്നത് കൊണ്ട് മാർക്കറ്റിൽ ഉള്ളി വേണ്ടത്ര കിട്ടാതായി. അങ്ങനെയാണത്രേ പലപ്പോഴും ഉള്ളി വില കുതിച്ചു കയറാൻ തുടങ്ങിയത്. ഉള്ളിയും സവോളയും അടക്കി വാഴുന്ന ഈ ലോകത്ത് തൻ്റേതായ മുഖമുദ്ര പതിപ്പിച്ച വെളുത്തുള്ളിയുടെ ജീവിതകഥയുടെ പിറകിൽ കുഞ്ഞുള്ളിയുടെ കണ്ണീരിൻ്റെ ആരും അറിയാത്ത ഒരു കഥ കൂടിയുണ്ട്. ഹാപ്പി ഡ്രോയിങ്, സനീഷ് ദിവാകരൻ.